ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജാസ്മിൻ. ഇന്ന് ജർമ്മനിയിലുള്ള ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തിലൂടെ നടന്നു പോകുന്ന ഒരു ചെറിയ യാത്രയാണ്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഒരു പള്ളിയുടെ അടുത്താണ്. അപ്പോൾ ആ പള്ളിയിൽ നിന്ന് ഈസ്റ്ററിൻ്റെ സമയത്ത് കുരിശിൻ്റെ വഴി പോകുമ്പം ആൾക്കാർ പോകുന്നൊരു വഴിയാണ് കുരിശിൻ്റെ വഴി. അത് കഴിഞ്ഞിട്ടൊരു ചെറിയ ചാപ്പലുണ്ട്. പിന്നെ ആ വഴി ഇങ്ങനെ കിടക്കുകയാണ്. ആ വഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വഴിയിൽ ഓരോരോ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇൻസ്ട്രുമെൻറ്റ്സും കണ്ട് നമുക്ക് ആ വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകാവുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഈ പള്ളിയിൽ നിന്ന് ആൾക്കാർ കുരിശിൻ്റെ വഴിയുടെ സമയത്ത് പള്ളിയിൽ നിന്ന് ഇറങ്ങി ഈ വഴിയിലൂടെ വന്ന് അവർ കുരിശിൻ്റെ വഴിക്ക് പോകാറുണ്ട്. അങ്ങനെ 5 സ്ഥലങ്ങൾ കഴിഞ്ഞ് വരുമ്പം ഒരു ചെറിയ ചാപ്പലുണ്ട്. ആ ചാപ്പലിൻ്റെ അകമാണ്. വളരെ ചെറിയൊരു ചാപ്പലാണ്. രാവിലെ 6 മണിയായി. പള്ളി മണി അടിക്കുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ചാപ്പലിൽ നിന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഈ വഴിയുടെ പേര് അല്ലെങ്കിൽ ഈ വഴി എന്ന് പറയുന്നത് ഇതിങ്ങനെ നടന്നു പോകാവുന്നതാണ്. വഴിയിൽ ഓരോ സ്ഥലത്തും ഇതേപോലെ ചെറുതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തെല്ലാം ഓരോരോ വ്യത്യസ്തമായ ഇൻസ്ട്രുമെൻസുകൾ. അപ്പം ഈ വഴിയിൽ പറയുന്നത് ഈ നടന്നു പോകുന്ന വഴിക്ക് നമുക്ക് വ്യത്യസ്തമായ ഒച്ചകൾ കേൾക്കാനുള്ള എക്സ്പീരിയൻസ് തരും എന്നാണ്. അപ്പോൾ ഇത് കൊട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ പ്രത്യേകതര ഒച്ചകളുണ്ടാക്കുന്ന ഇൻസ്ട്രുമെൻ്റ് വെച്ചിരിക്കുന്ന ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പം സൈഡിലുള്ള കാഴ്ചകളാണിതൊക്കെ. അപ്പോൾ അടുത്ത ഇൻസ്ട്രുമെൻ്റ് എത്തി. അപ്പോൾ ഇപ്പോൾ കണ്ട ഇൻസ്ട്രുമെൻ്റ് ആണ് ആ ഇരിക്കുന്നത്. ഇനിയും അടുത്ത ഇൻസ്ട്രുമെൻ്റ് അവിടെ ഇരിപ്പുണ്ട്. അത് നോക്കാം എന്താണ്. അപ്പോൾ അടുത്ത ഇൻസ്ട്രുമെൻ്റ് പലതരം ചെണ്ടകളാണ്. ചെണ്ട പോലത്തെ അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലം എത്തി. ഇതാണ് ഇവിടെ ഇരിക്കുന്ന ഇൻസ്ട്രുമെൻ്റ്.
അടുത്ത ഇൻസ്ട്രുമെൻ്റ് നോക്കാം എന്നാന്ന്. അപ്പോൾ അതിങ്ങനെ നല്ല കനമുള്ള കല്ല് പോലെയാണ്, പക്ഷെ അത് കറക്കുമ്പം ഒച്ച കേൾക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. കാണാവോന്നറിയില്ല, അങ്ങ് ദൂരെ കാണുന്ന ഇതാണ് മുമ്പേ ഇവിടെ ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അവിടുത്തെ പള്ളി. അവിടുന്ന് നമ്മളിങ്ങനെ ഒരു റൗണ്ടായിട്ടാണ് വന്ന് ഇങ്ങനെ നടന്ന് കുരിശിൻ്റെ വഴിയിലൂടെയുള്ള സ്ഥലവും കഴിഞ്ഞ് പിന്നെ ഓരോരോ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉള്ള ആ വഴികളും എല്ലാം കഴിഞ്ഞ് നടന്ന് ഇങ്ങനെ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇതധികം ദൂരമില്ല, ഒരു അരമണിക്കൂറിൻ്റെ സ്പീഡ് നടക്കുവാണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് വരാവുന്ന ദൂരം. ഇത്രയും സ്ഥലത്തിലുള്ള ഉണ്ടായിരുന്ന കാഴ്ചകളായിരുന്നു ഇപ്പോൾ കണ്ടത്. അപ്പം ഞാൻ സെയിം വഴി തിരിച്ച് നടന്നു പോവാണ്. മുമ്പേ തുടക്കത്തിൽ ആദ്യം കണ്ട ചാപ്പലിൻ്റെ പുറവശമാണത്. ഞാനിതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെക്കാഞ്ഞത്, ഞാൻ വിചാരിച്ചു കിളികളുടെ ഒച്ചയും പിന്നെ പ്രകൃതിയിലുള്ള സൈലൻസും ഒക്കെ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടെ രസമെന്ന്. നമുക്ക് ഇതിലേ പോയിട്ട് പള്ളിക്കകം കൂടെ ഒന്ന് കാണാം. ഇന്ന് ഞായറാഴ്ച കണ്ട ആൾക്കാരൊക്കെ പതിയെ രാവിലത്തെ കുർബാനയ്ക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു നടപ്പായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ക്യാമറ ഒരു കൈ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് വെച്ചാൽ ഷെയ്ക്ക് ചെയ്യുന്നതും ശരിക്കും കാണിക്കാൻ പറ്റാതെയൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക്